നമസ്കാരം. ഞാൻ ഡോക്ടർ സുമിന. ശരീരത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ വളരെ പെട്ടെന്ന് ഡോക്ടറെ കാണാനും ചികിത്സ തേടാനും മടിക്കാത്തവരാണ് നമ്മളെല്ലാവരും. എന്നാൽ മനസ്സിനുണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ കാണാറില്ല. ഇത് മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളാണെന്ന് തിരിച്ചറിയാറുമില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ജീവിതത്തെയും നമുക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവരെയും എപ്പോഴും എപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. മാനസികാരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി, ഇതിലുണ്ടാകുന്ന ലക്ഷണങ്ങളെപ്പറ്റി, എപ്പോഴാണ് ചികിത്സ തേടേണ്ടത്, അല്ലെങ്കിൽ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത് എന്നുള്ളൊരു അവയർനെസ് എല്ലാവരിലും കൊണ്ടുവരിക, അങ്ങനെ സന്തോഷപ്രദമായൊരു ജീവിതം എല്ലാവരിലും ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ചെറിയ ചെറിയ എപ്പിസോഡ്സായി ഒരു ടോക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്നത്തെ ഈ ഒരു ടോക്കിൽ സംസാരിക്കാൻ പോകുന്നത് ആങ്സൈറ്റി ഡിസോർഡർ അഥവാ ഉത്കണ്ഠ രോഗങ്ങൾ എന്ന വിഷയത്തെ പറ്റിയാണ്. ആങ്സൈറ്റി ഇല്ലാത്തവരായി ആരുമില്ല അല്ലേ? എപ്പോഴോ ഇടയിടയിലോ എന്തൊക്കെയോ നമ്മൾ ചെറുതായി അസ്വസ്ഥനാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരിക്കലുമില്ല. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇറാഷണൽ ഫിയർ, എന്താണെന്നറിയാത്ത കാരണമില്ലാത്ത ഒരു പേടി. അത് വരാത്ത ആളുകളുമില്ല. പക്ഷേ ഇതൊരു ഡിസോർഡർ ആകുമ്പോഴാണ് തുടർച്ചയായി ഇതേ ലക്ഷണങ്ങൾ, എന്താണെന്നറിയാത്തൊരു ഭയം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവുക. നമ്മുടെ റുട്ടീൻസും ജീവിത രീതികളോ ഒന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നമ്മുടെ വർക്ക് ചെയ്യാൻ പറ്റാത്ത, ജീവിതം ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതൊരു ബുദ്ധിമുട്ടായി മാറുമ്പോഴാണ് ഇതൊരു രോഗം, ആങ്സൈറ്റി ഡിസോർഡർ ആകുന്നത്. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരത്തിൻ്റെ ഒരു പ്രതിരോധമാണ്. നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നന്നായിട്ട് മാനേജ് ചെയ്യാൻ ശരീരം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ശരീരത്തിലെ അഡ്രിനലിൻ, കോർട്ടിസോൾ തുടങ്ങിയ സ്ട്രെസ് ഹോർമോൺസ് ഉണ്ട്. ഇതൊന്ന് സെക്രീറ്റ് ചെയ്യുന്ന ശരീരം ഒന്ന് ഉഷാറായി, ചുറുചുറുക്കായി, നമ്മുടെ ആക്ടിവിറ്റീസ് നന്നായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ആങ്സൈറ്റി ഓർ സ്ട്രെസ് എന്ന് പറയുന്ന കാര്യം. പക്ഷേ അതൊരു പരിധി കൈവിടുമ്പോൾ, നമ്മുടെ ജീവിതത്തെ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മളിതിനെ ഒരു ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. ഇനി വേറൊരവസ്ഥയുണ്ട്, സെലക്റ്റീവ് മ്യൂട്ടിസം. ഇത് പൊതുവെ ആങ്സൈറ്റിയോട് ചേർന്ന് കാണുന്നതാണ്. പൊതുവെ കുട്ടികളിലാണ് കാണാറ്, നമ്മളിലും കാണാറുണ്ട്. അതായത് കുറച്ച് ആങ്ഷ്യസ് ആയ സിറ്റുവേഷൻ വരികയാണ്, നമുക്ക് വാക്കുകൾ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ പുറത്തോട്ട് വരാത്തൊരവസ്ഥ. ഒരാൾക്കൂട്ടത്തിൽ കുട്ടികളോടൊരു വാക്ക് ചോദിച്ചാൽ കുട്ടികൾക്ക് ശബ്ദിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു കാര്യം കുറച്ച് ഉറക്കെ പറയാൻ കുട്ടിക്ക് സൗണ്ട് വരാത്തൊരവസ്ഥ. പലപ്പോഴും ഇത് കാണുന്നത് ന്യൂക്ലിയർ ഫാമിലികളിലാണ്. അച്ഛനും അമ്മയും ഒരുപാട് തിരക്കിലാണ്, കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ സമയമില്ല, കുഞ്ഞിനോട് സംസാരിക്കാൻ സമയമില്ല. അവളുടെ അല്ലെങ്കിൽ അവൻ്റെ ആ ഇമോഷൻസും അവരുടെ ചെറിയ ചെറിയ കുസൃതികൾ, അവരുടെ തമാശകൾ, ഇതൊന്നും കേൾക്കാൻ പാരൻസിന് സമയമില്ലാതെ വരുമ്പോൾ കുട്ടികൾ ആങ്ഷ്യസ് ആകുന്നു. അവരുടെ ഇമോഷൻസ് അവരുടെ മനസ്സിൽ തന്നെ അടുക്കി വയ്ക്കുന്നു. അങ്ങനെ പതിയെ പതിയെ അവരിൽ വളരുന്ന ഒന്നാണ് ആങ്സൈറ്റി ഡിസോർഡർ. അവരിലും വരാം, പിന്നീട് ആങ്സൈറ്റി ഡിസോർഡറിൽ തുടങ്ങി ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അവരിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിനായി അവർക്കായി ലക്ഷങ്ങളോ കോടികളോ സമ്പാദിക്കാതെ കുറച്ച് ക്വാളിറ്റി ടൈം കുട്ടികളോടൊത്ത് സ്പെൻഡ് ചെയ്യുക, അവർക്ക് അവരുടെ നല്ലൊരു മനസ്സിൻ്റെ ശക്തി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഉത്കണ്ഠ രോഗം അഥവാ ആങ്സൈറ്റിയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കാരണമറിയാത്ത ഭയം, അൻ ഇറേഷണൽ ഫിയർ, അത് തന്നെയാണ് ആങ്സൈറ്റിയുടെ പ്രധാന ലക്ഷണം. നമ്മളെപ്പോഴും ഇറിറ്റേറ്റഡ് ആയിരിക്കും, നമുക്കൊട്ടും ഫ്രീ ആകാൻ കഴിയില്ല. അതാണ് ആങ്സൈറ്റിയുടെ പ്രധാന ലക്ഷണം. ഈവൻ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ പോലും നമുക്ക് ആ ഭാരം ഫീൽ ചെയ്യും. നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഒന്ന് റിലാക്സ് ആയി ബ്രീത്ത് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ ആങ്സൈറ്റി. അതുപോലെ തന്നെ ഉറക്കം, നമുക്ക് സൗണ്ട് സ്ലീപ്പ് ഓർ റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മാത്രമായി കോൺസെൻട്രേറ്റ്, അതായത് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ. കൂടാതെ നമ്മൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ നമ്മുടെ മസിൽസൊക്കെ കുറച്ച് ടെൻസ്ഡായിരിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിനാണെങ്കിലും ഒട്ടും ഫ്രീ ആവാൻ പറ്റുന്നില്ല, ഒട്ടും ലൈറ്റ് ആകാൻ പറ്റാത്തൊരവസ്ഥ. മസിൽസ് എപ്പോഴും കുറച്ച് കൺട്രാക്റ്റഡ് ആയിരിക്കും, അതായത് ടെൻസായിരിക്കും, ഒരു വലിഞ്ഞു മുറുകിയ അവസ്ഥ എന്ന് നമുക്ക് പറയാം മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ. ഇതെല്ലാം തന്നെ ഓവർ ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഹൈപ്പർ വിജിലൻസ്, അതായത് ചെറിയ കാര്യത്തിന് പോലും ഓവറായിട്ട് നമ്മൾ കെയർ ചെയ്യുന്നൊരവസ്ഥ. ഇങ്ങനെ രണ്ടോ മൂന്നോ സിംറ്റംസ് കുറേ നാളായിട്ടെങ്കിലും നമ്മൾ പതിയെ പതിയെ നമ്മുടെ റിലാക്സേഷൻ മെത്തേഡ്സ് കൂട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ടോക്ക് തെറാപ്പി പോലുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ആങ്സൈറ്റി നമ്മൾ വേണ്ട വിധത്തിൽ ചികിത്സിച്ച് ഭേദമാക്കിയില്ല എങ്കിൽ നമുക്ക്
ഒബ്സസീവ് കമ്പൽസറി ഡിസോർഡേഴ്സ് പോലുള്ള പലതരത്തിലുള്ള ഫോബിയകൾ, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ, മനസ്സിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പതിയെ പതിയെ വഴുതി വീഴും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്സിനെ പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ പറഞ്ഞു, ആങ്സൈറ്റി എന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ മെക്കാനിസമാണ്. നമ്മുടെ ശരീരത്തിലെ അഡ്രിനാലിനോ കോർട്ടിസോളും ഒക്കെ ശരീരത്തിൽ രക്തത്തിലോട്ട് വരുമ്പോഴാണ് നമുക്ക് ആങ്സൈറ്റി വരുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളെ ഇത്തിരി ഹാപ്പി ആക്കുന്ന ഹോർമോൺസ് ഉണ്ട്. സീറോട്ടോണിൻ, ഡോപ്പമിൻ തുടങ്ങിയ കുറച്ച് ഹാപ്പി ഹോർമോൺസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. ഈ ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രതിരോധം. അതെങ്ങനെയാണ് സെക്രീറ്റ് ചെയ്യിക്കാം? നമുക്ക് റിലാക്സേഷൻ മെത്തേഡ്സിൻ്റെ ആവശ്യകത അവിടെയാണ്. നമ്മൾ യോഗ ചെയ്യുക, ബെസ്റ്റ് റിലാക്സേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത് യോഗ തന്നെയാണ്. നമ്മളൊന്ന് ദീർഘശ്വാസം, ഒന്ന് ഡീപ്പായി ഒന്ന് ശ്വാസം എടുക്കുക, അത് തന്നെ നമുക്കൊരു വലിയ റിലാക്സേഷൻ മെത്തേഡാണ്. മൈൻഡ്ഫുൾ ബ്രീത്തിങ്, മറ്റ് യോഗ ടെക്നിക്കുകൾ അതുപോലെ തന്നെയാണ്. ഈവൻ നമ്മളൊരു 20 മിനിറ്റ് വാക്കിങ്ങിന് പോയാൽ പോലും ഇതുപോലുള്ളൊരു ഹാപ്പി ഹോർമോൺ സെക്രീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഷട്ടിൽ, സ്കേറ്റിംഗ്, ഫുട്ബോൾ, ക്രിക്കറ്റ്, വാട്ട് എവർ ഇറ്റ് മേ ബി, നമ്മുടെ ശരീരത്തിന് കുറച്ച് ആക്ടിവിറ്റി കൊടുക്കുന്ന രീതിയിലുള്ള റിക്രിയേഷണൽ ആക്ടിവിറ്റീസ്, ഈവൻ നമ്മുടെ ഫാമിലിയുമായി കുറച്ചൊരു സമയം ഒന്നിച്ചിരുന്ന് സംസാരിച്ചിരിച്ചാൽ തന്നെ നമുക്ക് ഈ ഹാപ്പി ഹോർമോൺസിനെ കുറേയൊക്കെ നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ വരുത്താൻ പറ്റും. ആ ബാലൻസിങ് നിലനിൽക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു എ സ്റ്റേറ്റ് ഓഫ് വെൽബീയിങ് എന്ന് പറയാറില്ലേ, നല്ലതായിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ നമ്മളിൽ എന്തായിരിക്കും, ഒരു ഉഷാറായി ജീവിതത്തെ കുറച്ചുകൂടെ നല്ലൊരു കാഴ്ചപ്പാടിൽ വളരെ നന്നായി കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കുള്ള ജീവിതത്തെ നന്നായി എൻജോയ് ചെയ്യാനും പറ്റും. ഈ റിക്രിയേഷണൽ ആക്ടിവിറ്റീസ്, യോഗ, അരോമാ തെറാപ്പി ഇതെല്ലാം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഡയറ്റ്, നമ്മുടെ ഭക്ഷണ രീതികൾ അതെപ്പോഴും കൃത്യതയാർന്നതാവണം. വായയ്ക്ക് രുചിയായത് മാത്രം കഴിക്കുക എന്നുള്ള ശീലം വിട്ട് എല്ലാം, പാല്, മുട്ട, ഇറച്ചി, മീൻ, പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്നൊരു ബാലൻസ്ഡ് ഡയറ്റായിരിക്കണം ഇത്. ഇത് നമുക്കൊരുപാട് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ആങ്സൈറ്റി ഡിസോർഡർ, അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ ഈ സെഡൻറ്ററി ഹാബിറ്റ്സും സോഷ്യൽ മീഡിയയും ഒക്കെ ഉള്ളൊരു ലോകത്ത് നിന്ന് കുറച്ച് വെളിയിൽ വരിക, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള, കുറച്ച് ആക്ടിവിറ്റീസ് ഉള്ള നല്ല ഹോർമോൺസ്, ഹാപ്പി ഹോർമോൺസ് ബ്ലഡ് സ്ട്രീമിൽ വരുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നന്നായി തന്നെ ജീവിതത്തെ ഉൾക്കൊള്ളാൻ പറ്റും. വരുന്ന പ്രശ്നങ്ങളെ പതിയെ പതിയെ നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി ഉൾക്കൊള്ളാനും അതിനെ നേരിടാനും പറ്റും. നമുക്ക് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് സന്തോഷമായിരിക്കുക, കുറച്ച് റിക്രിയേഷണൽ ആക്ടിവിറ്റീസ്, റിലാക്സേഷൻ ടെക്നിക്കുകൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ച്, നല്ലൊരു ഡയറ്റും ഉൾക്കൊള്ളിച്ച്, നല്ലൊരു കുടുംബം, നല്ലൊരു സുഹൃത്ത് വലയം ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത് സന്തോഷമായി തന്നെ നമുക്ക് ജീവിക്കാം. ബി ഹാപ്പി, ബി സേഫ്. താങ്ക് യു.